എല്ലാ പെറ്റ് ലവേഴ്സിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കുറച്ചധികം തന്നെ പപ്പീസ്, അതേപോലെ തന്നെ അഡൽറ്റ് പേർഷ്യൻ കാറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ലാബിൻ്റെ പപ്പിയാണ് നമ്മുടെ കയ്യിൽ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. അപ്പോൾ ഈ പപ്പിയുടെ പ്രൈസ് പറയുന്നത് 12,000 രൂപയാണ്. അപ്പോൾ ഈ പപ്പിയുള്ള സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പം ഫീമെയിൽ പപ്പിയാണ് ഇപ്പോൾ അവരുടെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊല്ലം ജില്ലയിൽ ലാബ് പപ്പി എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ചാനലിൽ പെറ്റ് സെയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പെറ്റ്സ് സെയിൽ ചെയ്യാനോ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള ഇന്ത്യൻ സ്പിറ്റ്സ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്നുള്ള ഒരു ഇന്ത്യൻ സ്പിറ്റ്സിൻ്റെ പപ്പിയാണ് വന്നിട്ടുള്ളത്. അതും മെയിൽ പപ്പിയാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. ഈ പപ്പിയുള്ള സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അവരുടെ കയ്യിൽ ഒരു മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പപ്പീനെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ മലപ്പുറം പൊമേറിയൻ അതിലെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ടാവും. അവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പപ്പി തന്നെയാണ്. അപ്പോൾ ഈ പപ്പിക്ക് അവർ ചോദിക്കുന്നത് 5,000 രൂപയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെയുള്ള പപ്പി തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പെറ്റ്സൊക്കെ വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ബോക്സ് കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സ് സെയിൽ ചെയ്യാണ്ട് അത് ഇതുപോലൊരു വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ Arjun DDX എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പിറ്റ്ബുള്ളിൻ്റെ പപ്പി ഉണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ കയ്യിൽ പിറ്റ്ബുള്ളിൻ്റെ പപ്പി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നോ നാളേക്ക് ആയിട്ട് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ചാനലിൽ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് അടിക്കുക. പിന്നെ നമ്മളെ ഇതുപോലുള്ള വീഡിയോസാണ് നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തോളൂ. പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ വീഡിയോസൊക്കെ ഷെയർ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ കുറേ മെസ്സേജ് ഇതൊക്കെ വരുന്നതിൽ വിട്ടു പോകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രാവ് മുയൽ അങ്ങനെയുള്ള 2-3 ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ തന്നെ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് അല്ലാതെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു തിരക്കിലാണ് പിന്നെ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാനും ലേറ്റ് ആവുന്നത്. അപ്പോൾ എല്ലാവരോടും എന്താണെന്ന് വെച്ചാൽ പറയാനുള്ള അതൊക്കെ തന്നെയാണ്. പിന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത് പേർഷ്യൻ കാറ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു പേർഷ്യൻ കാറ്റ് മെയിലാണിത്. അപ്പോൾ ഇതിനെ വാങ്ങാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിനവർ ചോദിക്കുന്നത് 8,000 രൂപയാണ്. അപ്പോൾ മെയിൽ കാറ്റാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ കയ്യിൽ കാലിക്കോ കളറുള്ള ഒരു ഫീമെയിൽ കിറ്റൻസ് കൂടി അവൈലബിൾ ആണ്. അപ്പോൾ അതിനവർ ചോദിക്കുന്ന പ്രൈസ് 9,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ സ്ക്രീനിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുമായിട്ട് സ്വന്തം റിസ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള കാറ്റും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എല്ലാവരും അവിടെ നേരിട്ട് പോയിട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനൊന്നും അവൈലബിൾ അല്ല. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഈ കാറ്റുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലാണ്. അപ്പം അർജൻറ്റ് സെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ അവരായിട്ട് നേരിട്ട് തന്നെ ചോദിച്ച് കറക്റ്റ് വെരിഫൈ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ അവരുടെ കയ്യിൽ തന്നെ കുറച്ച് മൈസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് അവർ ചോദിക്കുന്ന പ്രൈസ് 300 ആ റേഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ബ്രീഡിംഗ് പെയറാണോ മക്കളാണോ എന്നൊക്കെ നിങ്ങൾ അവരോട് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ചോദിച്ച് അറിയാൻ ശ്രമിക്കുക. നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മൈസൊക്കെ സെയിലിനുണ്ടോ എന്ന്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മിനി പോമാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അപ്പം 6,000-6,500 രൂപയാണ് പ്രൈസ്. പിന്നെ അവരുടെ കയ്യിൽ തന്നെ ലാബിൻ്റെ പപ്പി അവൈലബിൾ ആണ് തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ ലാബിൻ്റെ പപ്പി അതുപോലെ തന്നെ മിനി പോം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലാണ്. പിന്നെ നമ്മളെ കയ്യിൽ അടുത്ത് വന്നിട്ടുള്ള ഒരു ലാബിൻ്റെ മെയിലാണ്. അപ്പോൾ ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തന്നെ ഒരു ഡോഗനാണ്. അപ്പം ഇതിനവർ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 15,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടോ ചോദിക്കുക. കോഴിക്കോട് ജില്ലയിലാണ്.